പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. സങ്കീർത്തനത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കുന്നു. 68 സങ്കീർത്തനം 5 വാക്യം. ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥന്മാർക്ക് പിതാവും വിധവന്മാർക്ക് ന്യായപാലകനും ആകുന്നു. അനാഥർക്ക് പിതാവ്, വിധവയ്ക്ക് ന്യായപാലകൻ. സാധു കുഞ്ഞുപദേശി പാടിയതുപോലെ, പിതാവില്ലാത്തവർക്കവൻ നല്ലൊരു താതനും പെറ്റമ്മയെ കവിഞ്ഞാർദ്രവാനും വിധവയ്ക്ക് കാന്തനും സാധുവിനപ്പവും എല്ലോർക്കും എല്ലവൻ കർത്താവത്രേ. തൻ്റെ ആ മനോഹരമായ ഗാനത്തിലെ മറ്റ് ചില വരികളാണ്: അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തുസുഖങ്ങളും കർത്താവത്രേ. ദൈവമക്കളെ, നമ്മുടെ പിതാവ്, നമ്മുടെ സ്നേഹിതൻ, നമ്മുടെ നല്ല മൂത്ത ചേട്ടൻ, നമ്മുടെ ആത്മമിത്രം, നമ്മുടെ ഇടയൻ, വിധവയ്ക്ക് കാന്തൻ, സാധുവിന് അപ്പം, എല്ലാമാണ് കർത്താവ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് നൽകിയ ഒരു ചിന്ത: നമ്മുടെ ഭാരങ്ങൾ നമുക്ക് പങ്കുവെക്കുവാൻ, വിശ്വസിക്കുവാൻ പറ്റാത്ത സ്നേഹിതന്മാരില്ലാതിരിക്കുമ്പോൾ നമുക്ക് അടുത്ത് കാര്യങ്ങൾ തുടർന്നു പോകാൻ കഴിയുന്ന ഏറ്റവും അടുത്ത മിത്രം, എല്ലാം യേശുവിനോട് നമുക്ക് തുടർന്നു പോകാൻ കഴിയും. എന്ത് നല്ലോർ സഖി യേശു. എല്ലാ ജീവിതാനുഭവങ്ങളും മറ്റാരോടും പറവാൻ കഴിയാത്തത് തുടർന്ന് പറവാൻ കഴിയുന്ന സ്നേഹിതൻ. യോഹന്നാൻ്റെ സുവിശേഷം 15 യേശു പറഞ്ഞു, നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാർ. പുതിയ നിയമത്തിൽ പിന്നെയും നാം കാണുന്നത് നമ്മുടെ ജ്യേഷ്ഠൻ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആദ്യജാതൻ. അവനോടുകൂടെ നാം ആ ദൈവിക ഭവനത്തിൽ കൂട്ടവകാശികളായ അവൻ്റെ അനുജന്മാരാണ്. ഒരു മൂത്ത ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, മൂത്ത ചേട്ടൻ എങ്ങനെയാണോ തൻ്റെ ഇളയ പൈതങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നല്ല ഒരു ചേട്ടൻ, പിതാവ് കരുതുന്നത് പോലെ കരുതുന്ന ഒരു നല്ല അപ്പൻ, അമ്മയേക്കാൾ അധികം സ്നേഹിക്കുന്ന നല്ല ഒരു മാതാവിനെ പോലെ നമ്മെ അമ്മയേക്കാൾ അധികമായി സ്നേഹിക്കുന്ന യേശു കർത്താവ്. ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്തുമാകട്ടെ, അതിന് യേശു മതിയായവനാണ്. വേദപുസ്തകത്തിൽ നാം മനസ്സിലാക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പെട്ട അറിവ് പിതാവും മാതാവും ജ്യേഷ്ഠനും കാന്തനും എല്ലാവർക്കും എല്ലാമാകുന്ന ഒരു ദൈവത്തെയാണ്. വ്യക്തിപരമാകുന്ന ആഴത്തിലുള്ള ഒരു ബന്ധം. നിങ്ങളുടെ ഭാരങ്ങളെല്ലാം ആ പിതാവിനോട് പറയാം. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ചേട്ടനുണ്ട്. ഒരിടയനെ പോലെ എന്നെ അവനിൽ കരുതുന്ന സ്നേഹമെന്താശ്ചര്യമേ എന്ന് പാട്ടുകാരൻ പാടുന്നത് പോലെ, പെറ്റ തള്ള തൻ്റെ കുഞ്ഞിനെ മറന്നാലും കാന്തൻ മാറ്റം ഭവിക്കാത്തവൻ എന്ന് പാട്ടുകാരൻ പാടുന്നത് പോലെ, ഒരിക്കലും മാറാത്ത, ഒരിക്കലും മറക്കാത്ത വഴി നടത്തുന്ന ആ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ, ആശ്വസിപ്പിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു ഓൾ. ഹാവ് എ വണ്ടർഫുൾ ഡേ.